നമസ്കാരം, മിനാർ ടി എം ടി ബാലറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം ഇന്നത്തെ പ്രധാന തെരഞ്ഞെടുപ്പ് വാർത്തകൾ. വ്യാജ ആരോപണം ഉന്നയിക്കുന്ന വി എസിനെ കോടതി കയറ്റാൻ തന്നെ മുഖ്യമന്ത്രി. ആരോപണങ്ങൾ രണ്ട് ദിവസത്തിനകം പിൻവലിച്ചില്ലെങ്കിൽ കോടതിയെ സമീപിക്കും. തനിക്കെതിരെ കേസ് കൊടുത്താൽ അതേവഴി തന്നെ നേരിടുമെന്ന് വി എസിന്റെ തിരിച്ചടി. പോർവിളിയുമായി നേതാക്കൾ ഇന്ന് കൊച്ചിയിൽ. ഉമ്മൻചാണ്ടിക്കെതിരെ പുതിയ ആയുധവുമായി വി എസിന്റെ കൊച്ചി പര്യടനം. പതിവ് ആരോപണങ്ങൾ പുറത്തെടുക്കാതിരുന്ന വി എസ് ഇന്ന് കെണിയൊരുക്കിയത് ചെന്നിത്തലയുടെ പഴയ വിവാദ കത്തിൽ. യോഗത്തിന് വി എസ് എത്തിയത് ഹൈക്കമാൻഡിന് രമേശ് അയച്ചതായി പറയപ്പെടുന്ന കത്തിന്റെ പകർപ്പുമായി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ജംബോ സുരക്ഷ. എത്തുന്നത് 100 കമ്പനി കേന്ദ്രസേന. വ്യവസായ സുരക്ഷാ സേനയ്ക്കും അതിർത്തി രക്ഷാ സേനയ്ക്കും പുറമെ കർണാടക പോലീസിനെയും വിന്യസിക്കുമെന്ന് DGP സെൻകുമാർ. ഒരുക്കങ്ങൾ വിലയിരുത്താൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അടുത്തയാഴ്ച കേരളത്തിൽ. LDF അധികാരത്തിൽ വന്നാൽ കേരളത്തിൽ വീണ്ടും സെൽ ഭരണമെന്ന് രമേശ് ചെന്നിത്തല. കേരളത്തിലെ CPM ഇപ്പോഴും സഞ്ചരിക്കുന്നത് അക്രമത്തിന്റെ പാതയിൽ. പാർട്ടിയിൽ ഉരുക്കുമുഷ്ടികൊണ്ട് എതിരാളികളെ നേരിടുന്ന ശീലം ഭരണം ലഭിച്ചാലും CPM തുടരും. പശ്ചിമബംഗാളിൽ CPM കോൺഗ്രസുമായി കൂട്ടുചേർന്നത് നിലനിൽപ്പിന് വേണ്ടിയെന്നും രമേശ്. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാനത്ത് കുഴൽപ്പണവേട്ട ശക്തം. വിവിധ ജില്ലകളിൽ നിന്നായി പിടിച്ച 20 കോടിയോളം രൂപയുടെ ഉറവിടം തേടി ആദായ നികുതി വകുപ്പ്. ഇലക്ഷൻ കാലത്ത് ഇത്രയും ഭീമമായ തുക കണ്ടെടുക്കുന്നത് ആദ്യം. തിരഞ്ഞെടുപ്പ് കൊഴുപ്പിക്കാൻ അതിർത്തിക്കപ്പുറത്തു നിന്ന് കേരളത്തിലേക്ക് ഒഴുകുന്നത് കോടികളുടെ വ്യാജമദ്യവും. വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന വി എസിനെ കോടതി കയറ്റാൻ തന്നെയാണ് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ തീരുമാനം. അദ്ദേഹം ഇക്കാര്യം കൊച്ചിയിലെ പ്രചരണ പര്യടനത്തിനിടയിൽ ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയും ചെയ്തു. രണ്ട് ദിവസത്തിനുള്ളിൽ ആരോപണങ്ങൾ പിൻവലിച്ചില്ലെങ്കിൽ കേസ് നൽകും എന്നാണ് ഉമ്മൻചാണ്ടിയുടെ മുന്നറിയിപ്പ്. തനിക്കും മറ്റ് UDF മന്ത്രിമാർക്കും എതിരെ ഉള്ള കേസുകളെക്കുറിച്ച് VS പറയുന്നത് തങ്ങളെ മാത്രമല്ല മറ്റു മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെയും ബാധിക്കും എന്നുള്ളതുകൊണ്ട് ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഇല്ല എന്ന് ഉമ്മൻചാണ്ടി. അതേസമയം തനിക്കെതിരെ കേസ് നൽകുകയാണെങ്കിൽ അതേ വഴിയിൽ തന്നെ തിരിച്ചടിക്കും എന്ന് VS പ്രതികരണം. പോർവിളിയുമായി രണ്ട് നേതാക്കളും ഇന്ന് കൊച്ചിയിലുണ്ട്. തനിക്കും UDF മന്ത്രിസഭയിലെ മറ്റു മന്ത്രിമാർക്കുമെതിരെ അഴിമതി കേസുകൾ ആരോപിച്ച പ്രതിപക്ഷ നേതാവിനോട് കടുത്ത നിലപാടിൽ തന്നെയാണ് എന്ന് പ്രഖ്യാപിക്കുന്നതായിരുന്നു മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഇന്ന് കൊച്ചിയിൽ നടത്തിയ പ്രസംഗം. VS ആരോപണങ്ങൾ വ്യാജമെന്ന് ആവർത്തിച്ച മുഖ്യമന്ത്രി അദ്ദേഹത്തിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും പറഞ്ഞു. അപവാദ പ്രചാരണം നിർത്തിയില്ലെങ്കിൽ കേസു നൽകും. മന്ത്രിമാരെ മാത്രമല്ല മത്സരരംഗത്തുള്ള മറ്റു സ്ഥാനാർത്ഥികളെയും ഇത്തരം അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ബാധിക്കും എന്നതുകൊണ്ട് ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലെന്നും കൊച്ചിയിലെ തെരഞ്ഞെടുപ്പ് പര്യടനത്തിനിടെ ഉമ്മൻചാണ്ടി പറഞ്ഞു. മുഖ്യമന്ത്രിക്കെതിരെ 31 PK ജയലക്ഷ്മി ഒഴികെയുള്ള മറ്റ് മന്ത്രിമാരുടെ പേരിൽ വിജിലൻസ് കോടതി മുതൽ സുപ്രീംകോടതി വരെ 136 കേസുകൾ ഉണ്ടെന്നായിരുന്നു ഫേസ്ബുക്കിലും പ്രസംഗങ്ങളിലും VS ആരോപണം. എന്നാൽ VS പറയുന്നത് പച്ചക്കള്ളമാണെന്നും ഒരൊറ്റ കേസ് പോലും നിലവിൽ ഇല്ലെന്നുമാണ് മുഖ്യമന്ത്രിയുടെ അവകാശവാദം. ആകെയുള്ളത് ബാർക്കോഴ സംബന്ധിച്ച് KM Mani കേസാണ്. അതിലാകട്ടെ, മാണിയെ കുറ്റവിമുക്തനാക്കി കോടതിയിൽ വിജിലൻസ് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നു. തനിക്കെതിരെ ഉണ്ടെന്ന് പറയുന്ന 31 കേസുകൾ ഏതെല്ലാമെന്ന് VS തന്നെ ജനങ്ങളോട് വ്യക്തമാക്കണം. ഏതെങ്കിലും ഒരു കേസിൽ FIR ഉണ്ടെങ്കിൽ അത് ഹാജരാക്കാൻ ഉമ്മൻചാണ്ടി VS വെല്ലുവിളിക്കുകയും ചെയ്യുന്നു. രണ്ട് ദിവസത്തിനകം തന്നെ ആരോപണങ്ങൾ പിൻവലിക്കണമെന്നാണ് മുഖ്യമന്ത്രിയുടെ ആവശ്യം. പ്രായത്തിന്റെ പരിഗണനയൊന്നും VS നൽകില്ലെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവിനെ കോടതി കയറ്റാൻ തന്നെയുള്ള പുറപ്പാടിലാണ്. എന്നാൽ തനിക്കെതിരെ കേസ് കൊടുത്താൽ ആ വഴിക്ക് തന്നെ നേരിടുമെന്നാണ് ഈ വിഷയത്തിൽ VS പ്രതികരണം. അതേസമയം തെരഞ്ഞെടുപ്പ് പ്രചരണ പര്യടനവുമായി ബന്ധപ്പെട്ട് രണ്ടു നേതാക്കളും കൊച്ചിയിലുണ്ട്. ഫേസ്ബുക്ക് പോസ്റ്റുകളിലും പൊതുയോഗങ്ങളിലും പരസ്പരം വെല്ലുവിളിക്കുന്ന മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും കൊച്ചിയിലെത്തിയത് ഇന്ന് രണ്ടു പക്ഷത്തെയും അണികളെ ആവേശത്തിലാക്കി. തൃപ്പൂണിത്തുറയിലെ VS പൊതുയോഗത്തിൽ CPM വിമതപക്ഷവും പങ്കെടുത്തത് മറ്റൊരു കൗതുകമായി. ഉമ്മൻചാണ്ടിക്ക് എതിരെ പുതിയ ഒരു ആയുധവും ആയിട്ടായിരുന്നു ഇന്ന് VS കൊച്ചിയിലെ പര്യടനം. രമേശ് ചെന്നിത്തല ഹൈക്കമാൻഡിന് എഴുതി എന്ന് പറയപ്പെടുന്ന കത്ത്, ആ കത്തിന്റെ പകർപ്പ് കയ്യിൽ വെച്ചുകൊണ്ടായിരുന്നു VS പ്രചരണ വേദികളിൽ എത്തിയത്. മുഖ്യമന്ത്രിക്ക് എതിരെ UDFലെ മന്ത്രി തന്നെ ഹൈക്കമാൻഡിന് പരാതി നൽകുന്ന ദുസ്ഥിതിയാണ് കോൺഗ്രസിൽ ഉള്ളത് എന്ന് അദ്ദേഹം പറഞ്ഞു. ചെന്നിത്തലയുടെ പഴയ കത്ത് വിവാദം ഒരിക്കൽ കൂടി പുറത്തെടുക്കുകയാണ് VS. ഉമ്മൻചാണ്ടി സർക്കാരിനെതിരെ പതിവ് ആരോപണങ്ങൾ ഉന്നയിക്കാതെയായിരുന്നു കൂത്താട്ടുകുളത്തെ VS പ്രസംഗം. പിറവത്തെ CPM സ്ഥാനാർത്ഥി MJ ജേക്കബിന് വോട്ട് ചോദിച്ചാണ് പ്രതിപക്ഷ നേതാവ് മണ്ഡലത്തിലെത്തിയത്. രമേശ് ചെന്നിത്തല ഹൈക്കമാൻഡിന് അയച്ചെന്ന് പറയപ്പെടുന്ന വിവാദ കത്ത് തന്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞ VS കത്തിലെ പ്രസക്ത ഭാഗങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ വായിച്ചു കേൾപ്പിച്ചു. സർക്കാരിനെ മന്ത്രി തന്നെ വിമർശിക്കുന്ന സ്ഥിതിയാണ് UDFലുള്ളത് എന്നും VS പറഞ്ഞു. കേന്ദ്രത്തിൽ BJPയും കേരളത്തിൽ ഉമ്മൻചാണ്ടിയും ജനവിരുദ്ധ നടപടികൾ നടപ്പിലാക്കുന്നു. വിലക്കയറ്റം നിയന്ത്രിക്കാൻ UDF സർക്കാരിന് ആയില്ല. കഴിഞ്ഞ LDF സർക്കാരിന്റെ കാലത്ത് വിലക്കയറ്റം പിടിച്ചു നിർത്താൻ ആയെന്നും VS കൂട്ടിച്ചേർത്തു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വളരെ വിപുലമായ സുരക്ഷാ സന്നാഹങ്ങളാണ് ഇക്കുറി ഒരുക്കിയിരിക്കുന്നത്. 100 കമ്പനി കേന്ദ്ര സേന ആണ് മുൻകൂർ ആയി സംസ്ഥാനത്ത് എത്തുന്നത്. അതിർത്തി രക്ഷാസേനയ്ക്കും
വ്യവസായ സുരക്ഷാ സേനയ്ക്കും പുറമെ കർണാടകത്തിൽ നിന്നുള്ള പോലീസ് സേന കൂടി സുരക്ഷയുടെ ഭാഗമായി ഇവിടെ എത്തുന്നുവെന്ന് ഡി ജി പി സെൻകുമാർ പറഞ്ഞു. ഒരുക്കങ്ങൾ വിലയിരുത്താൻ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ തന്നെ അടുത്ത തിങ്കളാഴ്ച കേരളത്തിലെത്തുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് സുരക്ഷയൊരുക്കാൻ കേരളത്തിലേക്ക് 100 കമ്പനി സേനയാണ് എത്തുന്നത്. വ്യവസായ സുരക്ഷാസേന, അതിർത്തി രക്ഷാസേന, റിസർവ് പോലീസ് ബറ്റാലിയൻ എന്നിവർക്കു പുറമെ കർണാടക സായുധ പോലീസും കേരളത്തിലെത്തുന്നുണ്ട്. കേന്ദ്രസേന മെയ് ആദ്യവാരത്തോടെ എത്തുമെന്ന് ഡി ജി പി ടി പി സെൻകുമാർ പറഞ്ഞു. തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ വിലയിരുത്താൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ നസീം സെയ്ദി അടുത്ത തിങ്കളാഴ്ച കേരളത്തിലെത്തും. സംസ്ഥാനത്തെ 3000 പ്രശ്നബാധിത ബൂത്തുകളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സുരക്ഷാ ചെലവിനായി 85 കോടി രൂപ അനുവദിക്കണമെന്ന് സംസ്ഥാന പോലീസ് ആവശ്യപ്പെട്ടു. കേരളത്തിൽ 22,400 പോളിംഗ് ലൊക്കേഷനുകളിലായി 40,000 ബൂത്തുകൾ ഉണ്ടാകുമെന്നാണ് പ്രാഥമിക കണക്ക്. മാവോയിസ്റ്റ് സ്വാധീനമേറെയുള്ള മലപ്പുറം, വയനാട്, കണ്ണൂർ, പാലക്കാട്, കാസർഗോഡ് ജില്ലകളിൽ കമാൻഡോ സേന, തണ്ടർ ബോട്ട്, ദ്രുതകർമ്മസേന എന്നിവയെ വിന്യസിക്കും. കണ്ണൂരിൽ 180, വയനാട്ടിൽ 55, കൊല്ലത്ത് 75, തിരുവനന്തപുരത്ത് 54 തീവ്രപ്രശ്നബാധിത ബൂത്തുകളാണ് ഉള്ളത്. കാസർഗോഡ് മാത്രം 422 പ്രശ്നബാധിത ബൂത്തുകളുണ്ട്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 55 കമ്പനി കേന്ദ്രസേനയെയാണ് സുരക്ഷയ്ക്കായി നിയോഗിച്ചിരുന്നത്. ന്യൂസ് ബ്യൂറോ കൗമുദി. സി പി എമ്മിനും ഇടതുമുന്നണിക്കും എതിരെ വളരെ രൂക്ഷമായ വിമർശനങ്ങളുമായി ആക്ഷേപങ്ങളുമായി ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല ഇന്ന് തിരുവനന്തപുരം പ്രസ് ക്ലബിന്റെ മുഖാമുഖം പരിപാടിയിൽ. എൽ ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഒരിക്കൽ കൂടി സെൽഭരണം ആയിരിക്കും സംസ്ഥാനത്ത് ഉണ്ടാവുക എന്ന് രമേശ് ചെന്നിത്തല ആരോപിക്കുന്നു. കേരളത്തിലെ സി പി എം ഇപ്പോഴും സഞ്ചരിക്കുന്നത് അക്രമത്തിന്റെ പാതയിൽ ആണ്. പാർട്ടിയിൽ, സ്വന്തം പാർട്ടിയിൽ ഉരുക്കുമുഷ്ടി കൊണ്ട് എതിരാളികളെ നേരിടുന്ന അതേ നയം തന്നെയായിരിക്കും ഭരണം കിട്ടിയാലും സി പി എം അനുവർത്തിക്കുക. പശ്ചിമ ബംഗാളിൽ നിലനിൽപ്പിന് വേണ്ടിയാണ് സി പി എം അവിടെ കോൺഗ്രസുമായി കൂട്ടുചേരുന്നത് എന്നും രമേശ് ചെന്നിത്തലയുടെ ആക്ഷേപം. ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഇടതുമുന്നണി അധികാരത്തിൽ വന്നാൽ കേരളത്തിൽ സെൽ ഭരണം ആവർത്തിക്കപ്പെടും എന്നാണ് ജനങ്ങൾ വിശ്വസിക്കുന്നത്. പാർട്ടിയിൽ ഉരുക്കുമുഷ്ടി ഉപയോഗിച്ചുകൊണ്ട് എതിരാളികളെ മുഴുവൻ നിശബ്ദനാക്കുന്ന അതേ രീതിയായിരിക്കും ഇടതുപക്ഷ മുന്നണി അധികാരത്തിൽ വന്നാൽ ഉണ്ടാകാൻ പോകുന്നത്. കേരളത്തിൽ അക്രമ രാഷ്ട്രീയത്തിൻ്റെയും കൊലപാതക രാഷ്ട്രീയത്തിൻ്റെയും പാതയിൽ കൂടെ തന്നെയാണ് കേരളത്തിലെ സി പി എം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാനത്തേക്ക് കൂടുതൽ കുഴൽപ്പണം ഒഴുകുന്നതിന്റെ കൂടുതൽ തെളിവുകൾ ആദായ നികുതി വകുപ്പിനും പോലീസിനും ലഭിച്ചിരിക്കുന്നു. കുഴൽപ്പണ വേട്ട ശക്തമാക്കിയിരിക്കുകയാണ് സംസ്ഥാനത്ത്. 2 മാസത്തിനിടയിൽ സംസ്ഥാനത്ത് നിന്ന് പിടിച്ചെടുത്തത് 20 കോടി രൂപയുടെ കുഴൽപ്പണമാണ്. ഇതിന്റെ ഉറവിടം തേടുകയാണ് പോലീസും ആദായ നികുതി വകുപ്പും. ഇലക്ഷൻ കാലത്ത് ഇത്രയും ഭീമമായ തുക പിടിച്ചെടുക്കുന്നത് ഇതാദ്യമായാണ്. ഇതിന് പുറമെ സംസ്ഥാനത്തേക്ക് ഈ തെരഞ്ഞെടുപ്പ് കൊഴുപ്പിക്കാൻ വ്യാജ മദ്യമൊഴുകുന്നു അതിർത്തിക്കപ്പുറത്തുനിന്ന്. തിരഞ്ഞെടുപ്പ് അടുത്തതോടെയാണ് സംസ്ഥാനത്തേക്ക് വൻതോതിൽ കുഴൽപ്പണവും മദ്യവും ഒഴുകി തുടങ്ങിയത്. 2 മാസത്തിനിടെ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നായി 20 കോടിയോളം രൂപയാണ് പിടിച്ചെടുത്തത്. തിരഞ്ഞെടുപ്പ് കാലത്ത് ഇത്രയും തുക കണ്ടെടുക്കുന്നത് ഇതാദ്യമെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറും പറയുന്നു. കുഴൽപ്പണവേട്ടയ്ക്കും അനധികൃതമായി എത്തിക്കുന്ന മദ്യം പിടിച്ചെടുക്കാനും സംസ്ഥാന വ്യാപകമായി തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും ആദായ നികുതി വകുപ്പും തിരച്ചിൽ നടത്തുകയാണ്. ഇതുവരെ പിടിച്ചെടുത്തവയിൽ 19 കിലോ സ്വർണത്തിന് പുറമെ 78,500 സൗദി റിയാലും 665 അമേരിക്കൻ ഡോളറും ഉൾപ്പെടുന്നു. ഇന്നലെ വയനാട്ടിൽ നിന്ന് 55 ലക്ഷം പിടികൂടിയെന്നാണ് ഇന്റലിജൻസ് നൽകുന്ന വിവരം. ഒരാഴ്ചയ്ക്കുള്ളിൽ ജില്ലകളിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 14,000 ലിറ്റർ അനധികൃത മദ്യവും 42 കിലോ കഞ്ചാവുമാണ് പിടിച്ചെടുത്തത്. ന്യൂസ് ഡെസ്ക്, കൗമുദി.